ഗൈസ്, നമ്മൾ നിൽക്കുന്നത് SMVT റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ്, ഞാൻ ഇത്രയും വർഷമായി 6 വർഷമായി ബാംഗ്ലൂർ, പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. കാരണം ഇവിടെ നിന്നായിരുന്നു നമുക്ക് ഇന്ന് ട്രെയിൻ. അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു, നാട്ടിൽ ഇരുന്ന് അച്ഛൻ്റെ അച്ഛനമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പോയിൻ്റ് ട്രെയിൻ ഇന്ന് ഇവിടെ നിന്നായിരുന്നു. എയർപ സ്റ്റേഷനാണ് യൂഷ്വലി നമ്മൾ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നിന്നാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് നമ്മൾ ഇവിടെ വന്ന് കൊച്ചുവേളി എക്സ്പ്രസ്, വെള്ളിയും ഞായറും മാത്രമേ ഉള്ളൂ. ഹുമസാഫർ എക്സ്പ്രസ് ആണ്, വെള്ളിയും ഞായറും മാത്രമേ ഇവിടുന്ന് കൊച്ചുവേളിയിലുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേ ഫ്രണ്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, ഞാൻ എയർപോർട്ടോ അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷൻ എന്നൊക്കെയാണ് വിചാരിച്ചത്. കിട്ടില്ല. ഞാൻ ഇതുവരെ ബാംഗ്ലൂരിൽ ഇതുവരെ മെജസ്റ്റിക് സ്റ്റേഷൻ, എയർപ സ്റ്റേഷൻ, കന്റോൺമെൻറ്റ് സ്റ്റേഷൻ, ഒരുപാട് സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിൽ പോകാനായിട്ട്. പക്ഷേ ഇതുവരെ ഇത്രയും ക്ലീൻഡും ഇത്രയും ഒരു ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്റ്റേഷൻ കണ്ടില്ല. സൂപ്പർ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാംഗ്ലൂരിലെ ട്രെയിനൊക്കെ ഇതുവഴി ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ നാട്ടിൽ നിന്ന് വരിക അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ട്രെയിൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഇവിടുന്ന് തന്നെ ചൂസ് ചെയ്യുക. സ്റ്റേഷനൊക്കെ കാണുക, ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് പറ്റാവുന്ന കാഴ്ചകൾ നമ്മൾ ഇതിനകത്ത് കാണിക്കാം. ഓക്കെ, ഇവിടെ ഞങ്ങൾ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഇതുപോലെ ഉള്ള വാഹനത്തിൽ നമുക്ക് ഏത് പ്ലാറ്റ്ഫോമിലാണ് പോകേണ്ടത് ആ പ്ലാറ്റ്ഫോമിൽ അവർ കൊണ്ടിറക്കി തരും. ഒരാൾക്ക് 20 രൂപ എന്ന നിരക്കിലാണ്. ഇത് ഒരുപാട് എയർപോർട്ടിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉള്ളതാണ്. പക്ഷേ ബാംഗ്ലൂർ മറ്റൊരു സ്റ്റേഷനിൽ ഞാൻ ഈ ഫെസിലിറ്റി കണ്ടിട്ടില്ല. കാരണം അവിടെ ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെയും ഫ്ലൈ ഓവറുണ്ട്. പക്ഷേ ഇതിനായിട്ട് ഇതുപോലൊരു അണ്ടർ പാസേജൊക്കെ പ്രത്യേകിച്ച് അവർ ഈച്ച് പ്ലാറ്റ്ഫോമിൽ എത്താനായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന സംഭവമാണ്. അത് എന്തായാലും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ആ ഫെസിലിറ്റി യൂട്ടിലൈസ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം, നല്ലതാണ്. ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്തായാലും ഈ സ്റ്റേഷനിൽ കിട്ടിയത്. ഈ ലൈഫിൽ ഇതുവരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നതിൽ വെച്ച് കിട്ടിയ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. അധികം തിരക്കൊന്നുമില്ല ഇവിടെ, ഒരു അധികം ക്രൗഡ് കാര്യങ്ങളൊന്നുമില്ല. വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. നമ്മളിപ്പോൾ വന്നപ്പോഴത്തേക്കും ഇവിടെ ഒട്ടുമില്ല. ഇവിടെ നമുക്ക് ഇത്ര സമാധാനമായിട്ടൊന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അത് ഒരു ക്രൗഡും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ സൈലൻ്റ് ആണ്. ഇതുപോലുള്ള ട്രെയിനുകളെല്ലാം കുറച്ചുകൂടെ കിടപ്പുണ്ട്. നമുക്ക് ലച്ചുണ്ട്, ലച്ചുവിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കാം. ഈ സ്റ്റേഷനെ കുറിച്ച് ലച്ചുവിൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് നോക്കാം. ഇതിലെ റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ ഇന്ന് വരെ പോയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലീൻഡ് ആയിട്ടുള്ള, പിന്നെ അതിൻ്റെ മൊത്തത്തിലുള്ള സെറ്റപ്പ് ആണെങ്കിലും കിട്ടില്ലമാണ്. നമ്മളൊരു മെട്രോ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ കണ്ടാൽ നമ്മളൊരു എയർപോർട്ടിലൊക്കെ പോയ ഒരു ഫീലാണ്. അത്ര കിട്ടില്ല. നമ്മൾ ഇത്രയും നാൾ ബാംഗ്ലൂരിലാണെങ്കിലും ട്രിവാൻഡ്രത്താണെങ്കിലും കേരളത്തിലാണെങ്കിലും എത്രയൊക്കെ സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു കിടില സാധനം കണ്ടിട്ടേ ഇല്ല.